ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നല്ലൊരു നോൺ വെജിൻ്റെയൊക്കെ ഒരു ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത് കുമ്പളങ്ങ വെച്ചിട്ടാണ്. അപ്പോൾ ഞാനൊരു വലിയ കുമ്പളങ്ങയുടെ കാൽ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് തോലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ചെറിയ പീസാക്കിയിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു തരത്തിലൊക്കെ മതിയാകും. അപ്പോൾ നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഓൾറെഡി കുമ്പളങ്ങയ്ക്ക് വെള്ളം ഉള്ളതാണ്, അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഒരു ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ രണ്ട് വിസിൽ ഞാൻ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിൽ അടിച്ചത്. അപ്പോൾ നമ്മൾ വിസിൽ അടിച്ച അന്നേരം തന്നെ നമ്മൾ അതിൻ്റെ പ്രഷറൊക്കെ മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ അത് ഒരുപാടങ്ങ് വെന്ത് പോകും. ഒരുപാട് വെന്ത് പോകരുത്, ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാൻ. ഒത്തിരി വെന്തങ്ങ് ഉടഞ്ഞു പോകരുത്. അപ്പോൾ ഈ ഒരു പരുവം മതിയാകും. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഒത്തിരിയൊന്നും വേണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ചിരവിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ തേങ്ങ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമുക്കൊരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. കളറൊക്കെ ചേഞ്ച് ചെയ്ത് നന്നായിട്ട് തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇപ്പോൾ അത്യാവശ്യമൊക്കെ ഇന്ന് കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടി ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. ഈ ഒരു സമയം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം, അതുപോലെ ഒരു ചെറിയ പീസ് പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക ഇത്ര ഇട്ട് കൊടുക്കാം. ഈ ഒരു തേങ്ങയുടെ കൂടെ ഇതിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് മുളകും മല്ലിയൊക്കെ മുഴുവനായിട്ടാണ് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. പൊടികളായിട്ട് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അതും കൂടി ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർക്കാത്തത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം, അല്ല പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ അങ്ങോട്ട് മൂത്ത് പോകും. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ഇത് മതിയാകും. ഇനി നമുക്കൊരു അല്പം ഒന്ന് തണുത്ത് വന്നു കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് കൂടിയിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്കൊരു അല്പം മാത്രം ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകും ഉലുവയും ഒക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 4 വെളുത്തുള്ളി, അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. ഇത് ജസ്റ്റ് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഇതൊക്കെ ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നന്നായിട്ട് തന്നെ സവാളയ്ക്ക് ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ നമ്മുടെ ചാനലിൽ നല്ലൊരു പപ്പായക്കറിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലും കുറച്ചുകൂടെ വ്യത്യാസമായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ആ ഒരു റെസിപ്പി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ ഒരു 1/2 പോർഷനൊക്കെ മതിയാകും. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് വഴന്ന് വരണം. ഞാനിതിലേക്കൊരു 2 ചെറിയ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂപ്പിക്കുന്ന സമയത്ത് ഇതിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഞാൻ ആ ഒരു സമയത്ത് മറന്നു പോയതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുമ്പളങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. കുമ്പളങ്ങയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുമ്പളങ്ങ അടുപ്പിച്ചെടുക്കുമ്പോൾ ഇത് ഈ ഒരു ലെവലിൽ ഇരിക്കുന്നതാണ് നല്ല, ഒരുപാട് അങ്ങ് വെന്തുടഞ്ഞ് പോകാത്തായിരിക്കും നമ്മുടെ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം.
ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഈ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുള്ളതാണ്. എങ്കിലും ഈ ഒരു അരപ്പും എല്ലാം ഈ ഒരു കുമ്പളങ്ങയിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുറുകി സെറ്റായിട്ട് വന്നാൽ മതിയാകും. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാനൊരു അല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കറി റെഡിയാക്കി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ നല്ല കുറുകിയിട്ട് നല്ലൊരു സെറ്റായിട്ട് വരും. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളിയാണ്. നല്ലൊരു നോൺ വെജിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. താങ്ക് യു.